ഞാൻ ഡോക്ടർ ഇന്ദു. പല പേരൻസും പറയാറുണ്ട് അവരുടെ കുഞ്ഞുങ്ങൾ രാത്രി ഉറങ്ങുമ്പോൾ പല്ലെറുമുന്ന ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, അത് നോർമലാണോ എന്ന്. ഇങ്ങനെ പല്ലെറുമുന്ന രീതിക്കാണ് നമ്മൾ ബ്രക്സിസം എന്ന് പറയുന്നത്. ഇത് സാധാരണ രീതിയിൽ ഒരു പരിധി കഴിഞ്ഞാൽ ഇത് അബ്നോർമലായിട്ട് തന്നെ പറയണം. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇതുണ്ടാവുന്നത്. ഒന്ന് സ്ട്രെസ്സ്, അത് സ്കൂളിൽ നിന്നാവാം അല്ലെങ്കിൽ വീട്ടിൽ നിന്നാവാം. അത് പേരൻസ് അത് എന്തുകൊണ്ടാണ് കുട്ടികളോട് ചോദിച്ച് എന്തുകൊണ്ടാണ് അവർക്ക് ആ സ്ട്രെസ്സ് ഉണ്ടാകുന്നതെന്ന് കണ്ടുപിടിച്ച് അത് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആ സാഹചര്യം അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെയുള്ളത് ആങ്സൈറ്റി. ഈ ബ്രക്സിസം മൂലം അല്ലെങ്കിൽ പല്ലെറുമൽ മൂലം കുഞ്ഞുങ്ങൾക്ക് രാത്രി ഉറക്കം ശരിയാവില്ല. ഈ ഉറക്കം ശരിയായില്ലെങ്കിൽ അവരുടെ വളർച്ചയും നേരെയാവുന്നില്ല. പിന്നെ ഇതുമൂലം ഉണ്ടാകുന്ന ഒരു കാര്യം, അവരുടെ പല്ലിന് തേയ്മാനം സംഭവിക്കുന്നു, പല്ലിൻ്റെ അലൈൻമെൻറ്റ് മാറുന്നു. ഇന്ന് നമുക്ക് നൈറ്റ് ഗാർഡ് എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് ബ്രേക്കിംഗ് അപ്ലയൻസ് വെച്ച് നമുക്ക് ഈ ഹാബിറ്റ് ബ്രേക്ക് ചെയ്യാവുന്നതാണ്. 2-3 മാസം കൊണ്ട് തന്നെ ഈ ഹാബിറ്റ് നമുക്ക് മാറ്റിയെടുക്കാം.